പരം ശാന്തി ബാപ്പുജി, യോഗം പറഞ്ഞാൽ കണക്ഷൻ. ആദ്യം താങ്കളുടെ ദിവ്യ സ്വരൂപത്തിൻ്റെ കണക്ഷൻ ചെയ്യൂ, പിന്നീട് അച്ഛനെ ഓർമ്മിക്കൂ. ആരാണ് ബേഹദിൻ്റെ അച്ഛൻ? അവരെ എങ്ങനെ ഓർമ്മിക്കണം? യോഗത്തിലൂടെ. ഇത് ദിവ്യജ്ഞാനം ആയിരിക്കുന്നു. ദിവ്യയോഗത്തിനെ പറ്റി ശാസ്ത്രത്തിൽ ഇല്ല. ഗീതയിൽ 18 പ്രകാരത്തിൻ്റെ യോഗം പറഞ്ഞിരിക്കുന്നു. സന്യാസിമാരുടെ യോഗം വേറെ. ഓരോരുത്തർ ഓരോരു യോഗം പറയുന്നു. ഹഠയോഗം, രാജയോഗം, പ്രേമയോഗം, എത്രയൊക്കെ തരത്തിൻ്റെ യോഗം. അവർക്കെന്തെല്ലാം തോന്നുന്നു അതൊക്കെ യോഗം എന്നു പറയുന്നു. ഈ സമയത്ത് ലോകം യോഗത്തിൻ്റെ പിന്നാലെ ഭ്രാന്തന്മാരായിരിക്കുന്നു. പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഈ യോഗത്തിൽ നിന്നു ബില്യൺസ് മില്യൺ സമ്പാദിക്കുന്നു. ഇത് ദിവ്യജ്ഞാന യോഗം, ദിവ്യ സ്വരൂപത്തിൻ്റെ യോഗം ആയിരിക്കുന്നു. ബേഹദിൻ്റെ അച്ഛൻ നിങ്ങൾക്ക് ദിവ്യയോഗം തന്നിരിക്കുന്നു. ദിവ്യ സ്വരൂപത്തിൻ്റെ യോഗം, ദിവ്യ ലോകത്തിൽ കൊണ്ടുപോകുന്ന യോഗം. അതുകൊണ്ട് നിസ്സങ്കൽപ്പരായി ആത്മസ്വരൂപത്തിൽ നിന്നുകൊണ്ട്, ദിവ്യ സ്വരൂപത്തിൽ നിന്നുകൊണ്ട് പുരുഷാർത്ഥം ചെയ്യണം. ഈ സമയത്ത് എല്ലാ ആത്മാക്കൾ ദേഹം പിന്ന ദേഹത്തിൻ്റെ ബന്ധുക്കളെ സന്തോഷിപ്പിക്കുവാൻ വളരെയധികം പരിശ്രമിക്കുന്നു. പക്ഷേ അവർക്ക് വേണ്ടി നിങ്ങൾ രക്തം കുടിച്ചാലും അവരെ സന്തോഷിപ്പിക്കുവാൻ സാധ്യമല്ല. നമ്മൾ ഇത്രയൊക്കെ സേവ ആ ഭഗവാന് വേണ്ടി ചെയ്യുന്നില്ല. ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് ഞങ്ങളെ ഉള്ളതൊക്കെ ത്യാഗം ചെയ്താൽ പോലും നമ്മളെ അവർ കൊള്ളയടിക്കുന്നു. പക്ഷേ വിശ്വകല്യാണത്തിന് വേണ്ടി, ജനകല്യാണത്തിന് വേണ്ടി, സുപ്രീം ഫാദറിന് വേണ്ടി, പരമപിതാവിനെ ഓർമ്മിക്കുന്നതിന് വേണ്ടി അവരുടെ അടുത്ത് നമ്മൾ സമയം കൊടുക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ പറയുന്നു, ഈ ദേഹം മനസ്സ് ധനം എല്ലാം എൻ്റെത് എന്ന്, നിൻ്റെത് ഒന്നുമില്ല. ഇത് ഉൾട്ടയായിരിക്കുന്നു. നമ്മൾ പറയേണ്ടത് ഈ ദേഹം മനസ്സ് ധനം എല്ലാം നിന്നുടേത്, എൻ്റേത് ഒന്നുമില്ല എന്നാണ്. അതുകൊണ്ട് ബേഹദിൻ്റെ അച്ഛൻ വന്ന് ഈ ലോകത്തിൻ്റെ സ്ഥിതി നോക്കി വളരെ ദുഃഖിക്കുന്നു. അവർ ആഗ്രഹിക്കുന്നു ഇല്ലെങ്കിൽ പോലും അവർക്ക് വളരെ ദുഃഖമാകുന്നു. ഈ ലോകത്തെ അവർക്ക് ഒരു സെക്കൻഡിൽ മാറ്റാൻ പറ്റും. പക്ഷേ ബീജരൂപി ആത്മാക്കൾ ഇല്ലാതെ ഈ ലോകത്തെ മാറ്റാൻ പറ്റില്ല. ഇഷ്ടം ഇല്ലെങ്കിൽ പോലും കാണാതെ പോലെ ഇരിക്കുന്നു. വെറും സാക്ഷി ദൃഷ്ടരായി എല്ലാം നോക്കുന്നു. ഇവിടെ ഭക്തി പറഞ്ഞാൽ ഘോരമായ ഇരുട്ട്, ജ്ഞാനം പറഞ്ഞാൽ ദിവ്യപ്രകാശം. ആത്മസ്വരൂപത്തിൻ്റെ പ്രകാശം, ദിവ്യ സ്വരൂപത്തിൻ്റെ ജ്ഞാനം, ദിവ്യലോകത്തിൻ്റെ ജ്ഞാനം. എപ്പോൾ ജ്ഞാനം വരുന്നു, അപ്പോൾ വൈരാഗ്യവും വരുന്നു. വൈരാഗ്യം വരുമ്പോൾ മനസ്സ് പിന്നെ ബുദ്ധി ഇവിടെ ഒന്നും, മനസ്സിന് പിന്നെ ബുദ്ധിക്ക് ഇവിടെ ഒന്നും ഇഷ്ടം ആകുന്നില്ല. ആത്മ എപ്പോഴും മുകളിൽ പോകുവാൻ ശ്രമിക്കുന്നു. ദിവ്യലോകത്തിൽ, ദിവ്യ സ്വരൂപത്തിൽ, ദിവ്യ ബുദ്ധിയിൽ പോകുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ദേഹത്തിൻ്റെ ബന്ധുക്കളെ വിട്ട് താൻ തനിച്ച് പോകാൻ ഇഷ്ടപ്പെടുന്നു. മനസ്സ് ശാന്തമായി ഇരിക്കുന്നില്ല. പിന്നെ ആരോടും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും ആത്മസ്വരൂപത്തിൽ നിന്നുകൊണ്ട് ദിവ്യ സ്വരൂപത്തിൻ്റെ പ്രയത്നം ചെയ്യുന്നു. അപ്പോൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും ആത്മാ പരമാത്മാവാകുന്നു. ഏത് കാര്യവും ഇപ്പോൾ ഈ ലോകത്തിൽ അസാധാരണ ആയി കാണുന്നുണ്ടോ? പറഞ്ഞാൽ ഇങ്ങനെ നോസ്ട്രഡമസ് ഒരു ഗോലത്തിൻ്റെ ഉള്ളിൽ നോക്കി എഴുതുമായിരുന്നു. അതിൽ കാണുന്ന ദൃശ്യങ്ങൾ ആര് കാണിക്കുന്നതായിരുന്നു? അവൻ്റെ അടുത്ത് ഒരു ആത്മ, പറഞ്ഞാൽ ഒരു ഭൂതമുണ്ടായിരുന്നു. ഇത് ഇവന് എല്ലാം കാണിപ്പിച്ചു. ഈ ലോകത്തിൽ സന്ദേശം കൊടുക്കുവാൻ ഇഷ്ടപ്പെടുമായിരുന്നു. ഈ വർഷത്തിൽ ഇങ്ങനെയാകും, പിന്നെ ഒരു വർഷത്തിൽ അങ്ങനെയാകും, ഇനി വരുന്ന സമയം ഇങ്ങനെയാകും എന്ന് ഈ ലോകത്തിൻ്റെ കാര്യം കാണിക്കുമായിരുന്നു. ഇങ്ങനെ വ്യാസമുനി മഹാഭാരതം എഴുതിയിരുന്നു. മഹാഭാരതം കാണുവാൻ വ്യാസമുനി പോയിരുന്നില്ല. പക്ഷേ ദിവ്യദൃഷ്ടി ഉണ്ടായിരുന്നു. വാൽമീകി ഋഷി രാമായണം ഇങ്ങനെ എഴുതിയിരുന്നു. അവരും ദിവ്യദൃഷ്ടി മുഖേനെ എഴുതിയിരുന്നു. നമ്മുടെ ശാസ്ത്രത്തിൽ എന്തൊക്കെ വലിയ വലിയ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു. ഋഷി മുനിമാർ ആത്മകൾക്ക് പ്രേരണ കൊടുത്തു എഴുതിച്ചിരുന്നു. ഇതുപോലെ നോസ്ട്രഡാമസ് ഗോലയിൽ നോക്കി എങ്ങനെ ഭവിഷ്യത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നു അവൻ്റെ അടുത്തുള്ള ആത്മ ഇതൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അവൻ അതൊക്കെ എഴുതി കൊണ്ടുപോയി.
പക്ഷെ അവന് അവിടെയുള്ള രാജാക്കന്മാരെ വളരെ പേടിയായിരുന്നു. അതുകൊണ്ട് അവർ ഞാൻ മരിക്കുന്നവരെ ഈ പുസ്തകം തുറക്കരുത് എന്ന് പറഞ്ഞിരുന്നു. ഗോരഖ്പൂർ ഗീതാ പ്രസ്സിൽ ഈ പുസ്തകം കിട്ടും. ഇതിൽ ഓരോരോ ആത്മ മുഴുവൻ കൽപ്പം പറഞ്ഞാൽ 864 കോടി വർഷത്തിൻ്റെ മുമ്പേ ഉണ്ടായത് ഒരു ഋഷിയുടെ ആയുസ്സായിരുന്നു ബ്രഹ്മാവിൻ്റെ 15 ദിവസം. ഓരോരോ ആത്മക്കൾ 3000 വർഷത്തിൻ്റെ പഴയ ആത്മക്കൾ, ചിലത് 5000 വർഷത്തിൻ്റെ ആത്മക്കൾ. ആത്മക്കൾ കൽപ്പത്തിൽ മുമ്പേ ഉണ്ടായിരുന്ന ആത്മയായിരുന്നു. അപ്പോൾ ഈ ആത്മക്കൾ ഇങ്ങനെ രക്ഷപ്പെട്ടു പറഞ്ഞാൽ കൽപ്പപ്രളയമാകുമ്പോൾ മുകളിൽ പോയി, പ്രളയമാകുമ്പോൾ പിന്നീട് ഇനിയും താഴെ വരുന്നു. ഡിസ്കവറി ചാനലിൽ ഹോണ്ടഡ് ഹൗസ് കാണിക്കുന്നു, വീടുകളിലും ഭൂതങ്ങൾ ഇരിക്കുന്നു എന്ന്. എന്തിനാണ് ഇരിക്കുന്നത്? മുകളിലും ആത്മക്കൾ ഒരുപാട് ഉണ്ട്. ഭൂലോകം, ഭുവർലോകം, അവിടെയൊക്കെ ആത്മക്കൾ ഉണ്ട്. ആത്മാറാം പട്ടേൽ ഒരു പുസ്തകം ആത്മാവിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് അവരുടെ ഒരു സ്നേഹിതൻ ആധ്യാത്മികത്തിൽ ഉണ്ടായിരുന്നു. അയാൾ മരിച്ചു. പിന്നീട് അയാൾ മുകളിൽ പോയി അവിടുത്തെ കാര്യങ്ങൾ ഒരു സ്നേഹിതനിൽ പ്രവേശം ചെയ്തു. ആത്മാറാം പട്ടേൽ എന്തൊക്കെ ചോദിക്കുന്നുവോ അതിനൊക്കെ ഉത്തരം പറഞ്ഞു. ചിലത് ഗ്രഹം വരെ, ചിലത് മംഗളഗ്രഹം വരെ, ഇങ്ങനെ എല്ലാം നല്ല നല്ല വിചാരങ്ങളെ അറിയിച്ചു. നഷ്ടമോഹ ആയതുകൊണ്ട് ആ ആത്മാവിന് ഏത് തരത്തിലും മോഹം ഇല്ലാത്ത കാരണം ആത്മ മുകളിൽ പോകുവാൻ സാധിച്ചു. ഇപ്പോൾ ഉള്ള സമയത്ത് നോക്കുന്നുണ്ടോ? വലിയ വലിയ താന്ത്രികർ എല്ലാത്തിനും 100% ഗ്യാരണ്ടി തരുന്നു. ഞാൻ ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും, നിങ്ങളുടെ പ്രശ്നം എന്തുണ്ടെങ്കിലും പരിഹാരം എന്ന് പറയും. ഇതൊക്കെ നടക്കുന്നുണ്ട്. വലിയ വലിയ താന്ത്രികന്മാരുണ്ട്. അവരൊക്കെ ഏത് വിദ്യയാണ് പഠിക്കുന്നത്? മാന്ത്രികർ അടുത്ത് വശീകരണത്തിൻ്റെ വിദ്യ ഉണ്ട്. ഈ വശീകരണത്തിൻ്റെ വിദ്യ എവിടുന്ന് വരുന്നു? സൂക്ഷ്മവദനത്തിൻ്റെ ചില ആത്മക്കൾ അവരെ സഹായിച്ച് അവരുടെ കാര്യം ചെയ്തു കൊടുക്കുന്നു. പക്ഷേ ആ ആത്മകൾക്ക് പറഞ്ഞ സമയത്തിൽ ദിവസത്തിൽ ഭക്ഷണം വെക്കേണ്ടി വരും. അവരെ പരിപാലിക്കണം. എങ്ങനെ? യജ്ഞം, യാഗം, ഹവനം ചെയ്യുമ്പോൾ സത്വപ്രധാന ദേവതകളെ ആഹ്വാനിക്കുന്നു. 33 കോടി ദേവതകളെ ആഹ്വാനിക്കുന്നു. നവചണ്ഡി ഹോമം വെക്കുന്നു, പറഞ്ഞാൽ ദേവതകളെ ആഹ്വാനിക്കുന്നു. ബ്രഹ്മ വിഷ്ണു ശങ്കരെ ആഹ്വാനിക്കുന്നു. പക്ഷെ അവരൊക്കെ വന്ന് എന്ത് ചെയ്യും? അവർ ഉണ്ടെങ്കിൽ മാത്രമല്ല വരാൻ പറ്റും. ഭൂതങ്ങൾ വരുന്നു. അവർ വന്നു നമ്മൾ ഹവനത്തിൽ ഇട്ടിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ മണം, പിന്നെ സുഗന്ധദ്രവ്യങ്ങളെ ശ്വസിക്കുന്നു. താന്ത്രികന്മാരുടെ അടുത്ത് ഭൂതങ്ങൾ ഉണ്ട്. അവർ ആത്മക്കളെ പരിപാലിക്കുന്നു. നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ആത്മാവ് വന്ന് ശല്യം ചെയ്താൽ നിങ്ങൾ താന്ത്രികരുടെ അടുത്ത് പോകും. അപ്പോൾ അവർ പരിപാലിച്ച ആത്മക്കൾ ഇവരുടെ ആത്മക്കളെക്കുറിച്ച് കുറച്ച് ദിവസത്തിന് വേണ്ടി നമ്മളുടെ കൺട്രോളിൽ വെക്കും. പിന്നീട് അവരിൽ നിന്ന് നമ്മുടെ പണി കാര്യം എന്തുണ്ടെങ്കിലും ചെയ്യിപ്പിക്കും. നമ്മൾ ആത്മയുടെ സദ്ഗതി ചെയ്യാൻ വേണ്ടി കാശിയല്ല എവിടെ പോയാലും കർമ്മത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ തീരില്ല. ആത്മാവിൻ്റെ സദ്ഗതിയാകുവാൻ സാധിക്കില്ല. വലിയ മാന്ത്രികന്മാർ മാന്ത്രികം ചെയ്യുമ്പോൾ ഒരുപാട് ആത്മക്കൾ അവരുടെ കൂടെ ഉണ്ടാകും. ആ ആത്മകൾക്ക് മാന്ത്രികൻ എന്ത് പറയുന്നോ എന്ത് കേൾക്കുന്നോ അത് മാത്രം കാണുന്നു. അവരുടെ അടുത്ത് ഹിപ്നോട്ടിസം വശീകരണത്തിൻ്റെ വിദ്യ ഉണ്ട്. അതുകൊണ്ട് അതുമാത്രം സൂക്ഷ്മത്തിൽ ഉള്ള ആത്മകൾക്ക് കാണുന്നു, ഭൂതത്തിൻ്റെ അല്ല. ആത്മയുടെ സഹായമില്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. വലിയ വലിയ വണ്ടി വലിക്കുന്നത്, തൻ്റെ ദേഹത്തിൻ്റെ മേലെ വാഹനത്തിനെ ഓടിക്കുന്നത്, ഇതൊക്കെ ആത്മാവിൻ്റെ സഹായമില്ലാതെ സാധ്യമല്ല. ഇതൊക്കെ അസാധാരണ കാര്യങ്ങളാണ്. അവരുടെ പ്രശസ്തിക്ക് വേണ്ടി ആത്മക്കൾ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നു. TV ചാനലിൽ കാണിക്കുന്നുണ്ട്, മുടി പിന്നെ പല്ല് ഉപയോഗിച്ച് വണ്ടി വലിക്കുന്നത്, വെറും കൈകൊണ്ട് ബോണ്ട വറുത്തെടുക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യ ആത്മാവിനെ കൊണ്ട് സാധ്യമല്ല.
സൂക്ഷ്മ ലോകത്തിൽ മൂന്ന് തത്വത്തിലുള്ള ആത്മക്കൾ ഞങ്ങൾ ഭൂതം എന്ന് പറയും. എവിടെയൊക്കെ ഭൂതം കാര്യം ചെയ്യുന്നു അവിടെയൊക്കെ അസാധാരണമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. എൻ്റെ ജീവിതത്തിലും ഞാൻ ഇതുപോലെ ഒരിക്കൽ കണ്ടിരുന്നു. പോലീസ് ഫോട്ടോഗ്രാഫർ അവരുടെ മുമ്പിൽ തന്നെ അവിടെ ഉള്ള വസ്തുക്കൾ അപ്രത്യക്ഷമാക്കുമായിരുന്നു. ഞാൻ ഒരിക്കൽ ഒരാളുടെ വീട്ടിൽ പോയിരുന്നു. ബോംബെയിൽ നിന്നും മോഹൻ സ്വീറ്റ് ഷോപ്പിൽ നിന്നും നിങ്ങൾക്ക് സ്വീറ്റ് കഴിപ്പിക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കഴിക്കുവാൻ പറ്റും? അവർ പറഞ്ഞു, നിങ്ങൾ എന്ത് കൽപ്പിക്കുന്നു അത് തന്നെ കൊണ്ടുവരാമെന്ന്. എൻ്റെ മുന്നിൽ ഒരു പാത്രത്തിൽ ഒരു ടവൽ കൊണ്ട് അടച്ച് മന്ത്രം പറഞ്ഞു. ആ ബോംബെ സ്വീറ്റ് ഒരു സെക്കൻഡിൽ വന്നു. ഞാൻ ചോദിച്ചു, ഇത് എങ്ങനെ സാധ്യമെന്ന്. അയാൾ പറഞ്ഞു, ഞാൻ ആത്മയെ വശീകരിക്കുന്ന മാർഗങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന്. വേണമെങ്കിൽ വലിയ ലോക്കറിൽ നിന്ന് ഗോൾഡ് ബിസ്ക്കറ്റ് സ്മഗിൾ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ലോക്കറിൽ നിന്നും സ്മഗിൾ ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞു. അവരുടെ അടുത്തുള്ള ആത്മക്കൾ വ്യക്തത്തിൽ നിന്നു അവ്യക്തരായി സ്വർണം പിന്ന വസ്തുക്കൾ കൊണ്ടുവരുമായിരുന്നു. പിന്നെ അവ്യക്തത്തിൽ നിന്നു വ്യക്തരായി നിങ്ങളുടെ മുൻപിൽ പ്രദർശിപ്പിക്കുമായിരുന്നു. ശാസ്ത്രജ്ഞന്മാർ തേടുന്നുണ്ട് വ്യക്തത്തിൽ നിന്നു അവ്യക്തർ എങ്ങനെ ആകുന്നു എന്ന് അറിയുവാൻ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ലോകത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്. ഞാൻ ഇതൊക്കെ പ്രയോഗിക്ക ആയി കണ്ടിട്ടുണ്ട്. പത്രകർത്തർ പിന്നെ ന്യൂസ് ചാനലിൽ പറയുമായിരുന്നു, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. അവരുടെ അടുത്ത് ആത്മക്കൾ ഉള്ള കാരണം. പക്ഷേ ഇതിനെ കൊണ്ടെല്ലാം ലോകത്തിന് എന്ത് പ്രയോജനമാണ് ആകുന്നത്? ഇവിടെ ഉള്ള വസ്തു അവിടെ, അവിടെ ഉള്ളത് ഇവിടെ, അതിനെ കൊണ്ട് എന്ത് ലാഭം? ഇതൊക്കെ കള്ളത്തരം അല്ലേ എന്ന് ഞാൻ പറഞ്ഞു. ഇതിനെ കൊണ്ട് ഒരു ലാഭവും ഇല്ല. അതിലും വിശ്വപരിവർത്തനം ചെയ്യുന്ന ശക്തി ഉണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞു. പക്ഷെ അത് അവരുടെ അടുത്ത് ഇല്ല. നിങ്ങൾ ഭാരതത്തിൻ്റെ ശാസ്ത്രം വായിക്കൂ. പാരലോക പുനർജന്മത്തിൻ്റെ പുസ്തകം നിങ്ങൾ വളരെ ആഴത്തിൽ വായിച്ച് മനസ്സിലാക്കിയാൽ മനസ്സിലാകും ഭൂതങ്ങൾ ആത്മക്കൾ എന്തൊക്കെ ചെയ്യുമെന്ന്. മുസ്ലിംസ് പറയുന്നു ജിൻ എന്ന്. ജിന്നിനെ ഓർമ്മിച്ചാൽ അവൻ അപ്രത്യക്ഷപ്പെടും, പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യിപ്പിക്കുക. ഭൂതപ്രേതങ്ങൾ ഇതുപോലെയുള്ള ഒരുപാട് ജോലി ചെയ്യും. ഓരോരോ രോഗിയുടെ തലയിൽ കൈവച്ചാൽ മതി, അവരുടെ അസുഖം ഭേദമാകുന്നു. ഓപ്പറേഷൻ ഇല്ലാതെ അവരുടെ കിഡ്നിയിൽ കിടക്കുന്ന കല്ല് എടുക്കുന്നു. ഭൂതപ്രേതങ്ങൾ ഒരു സെക്കൻഡിൽ നമ്മുടെ ദേഹത്തിൽ നിന്നു അത് ഇത് എടുത്ത് ശരിയാക്കുന്നു. നമ്മുടെ ജോലി ആയിരിക്കുന്നു വ്യക്തത്തിൽ നിന്നു അവ്യക്തത്തിലേക്ക് മാറ്റം വരുത്തുന്നത്. ഈ ബ്രഹ്മാണ്ടമൊക്കെ ആരാണ് രചിക്കുന്നത്? ഒരു ബ്രഹ്മാണ്ടത്തെ വൈൻഡപ്പ് ചെയ്തു എന്നാൽ കൽപ്പപ്രളയം, മഹാകൽപ്പപ്രളയം ചെയ്തു എല്ലാം വൈൻഡപ്പ് ചെയ്യുന്നു. മഹാബ്രഹ്മാണ്ടത്തിൻ്റെ രചയിതാവ് മഹാശിവൻ. മഹാശിവൻ ഉണ്ട് എന്നാൽ മഹാകാലനായി വൈൻഡപ്പ് ചെയ്യുന്നു. മഹാശിവന് തൻ്റെ ഉള്ളിൽ നെഗറ്റിവിറ്റി വരുമ്പോൾ പരം രചയിതാവിൽ സമാവേശം കൊള്ളുന്നു. അപ്പോൾ അവന് ശാന്തി കിട്ടും. എപ്പോൾ രചന ചെയ്യുമ്പോൾ പരംശക്തി ഉണ്ടാകും, പരമതത്വം ഉണ്ടാകും. പരമതത്വം ഉണ്ടാകുമ്പോൾ രചന ചെയ്യാൻ പറ്റും. മഹാശിവൻ പരമതത്വത്തിൽ നിന്നു പരംശിവൻ്റെ രചന ചെയ്യുന്നു. അനന്തകോടി പരമാത്മാവിൻ്റെ രചന ചെയ്യുന്നു. അനന്തകോട്ടി പരമാത്മാ പറഞ്ഞാൽ ശിവൻ. അനന്തകോട്ടി മഹാശിവൻ ഉണ്ട്, അനന്തകോട്ടി മഹാബ്രഹ്മാണ്ടം ഉണ്ട്, പിന്നെ അനന്തകോട്ടി മഹാപരം ബ്രഹ്മാണ്ടം ഉണ്ട്. 150 പ്രകാശ വർഷം പിന്നെ ഗാലക്സി ഒക്കെ ഈ സ്ഥൂല ലോകമായിരുന്നു. പറഞ്ഞാൽ 5 തത്വത്തിൻ്റെ ലോകം. ഇങ്ങനെ ഒരു തത്വം 3 തത്വത്തിൻ്റെ കോമ്പിനേഷൻ ഒരുപാട് ഉണ്ട്. ഇതൊക്കെ തത്വത്തിൻ്റെ ലോകം എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ വിട്ട് നമ്മൾ മുകളിൽ 150 വർഷത്തിൻ്റെ പ്രകാശ വർഷത്തിൻ്റെ ലോകത്തിൽ പറഞ്ഞ ജ്ഞാനത്തിൻ്റെ ഭാഷയിൽ പറയുന്നു 0 കല എന്ന്.
ഇതിലും മുകളിൽ ഒരു കല, രണ്ട് കല, മൂന്ന് കല, നാല് കല, അഞ്ച് കല എന്ന്. പിന്നെ ഇതിൻ്റെ മുകളിൽ സൂക്ഷ്മവചനം, നിങ്ങൾ പോകേണ്ടതാണ്. മുഴുവൻ 150 വർഷത്തിൻ്റെ പ്രകാശ വർഷത്തിൻ്റെ വ്യക്തലോകത്തിൻ്റെ പരമതത്വത്തിൽ പരിവർത്തനം ചെയ്യേണ്ടി വരുന്നു. വരും ഒന്ന് രണ്ട് ബ്രഹ്മാണ്ടമല്ല, അനന്തകോട്ടി പരമഹാബ്രഹ്മാണ്ടങ്ങളെ. പരമഹാശിവൻ്റെ രചന പരം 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 പറഞ്ഞാൽ ബേഹത്തിൻ്റെ മഹാശിവൻ എപ്പോൾ വരുന്നു, അപ്പോൾ ബേഹത്തിൻ്റെ മഹാകാലനായി മുഴുവൻ ബേഹത്തിൻ്റെ ഡ്രാമയെ വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ബേഹത്തിൻ്റെ അച്ഛൻ വരുന്നു. ശിവൻ ഒരു ബ്രഹ്മാണ്ടത്തിൻ്റെ അച്ഛനായിരിക്കുന്നു. ശിവൻ്റെ രചയിതാവ് മഹാശിവൻ, മഹാശിവൻ്റെ രചയിതാവ് പരമഹാശിവൻ, പരമഹാശിവൻ്റെ രചയിതാവ് പരം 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 കോടിക്കണക്കിന് ഗാലക്സിയെ പരമഹാബ്രഹ്മാണ്ടം എന്ന് പറയുന്നു. പറഞ്ഞാൽ പരമഹാശിവം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ശാസ്ത്രത്തിൽ ഈ കാര്യങ്ങളൊക്കെ അംശം മാത്രം എഴുതിയിട്ടുണ്ട്. പക്ഷേ ആർക്കും അത് മനസ്സിലാക്കുന്നില്ല. പറയൽപ്പെടുന്നു കലിയുഗം 428,000 ബാക്കി ഉണ്ട് എന്ന്. പക്ഷേ മഹാകാലൻ വന്നു എന്നാൽ ഒരു സെക്കൻഡിൽ എല്ലാം വൈൻഡപ്പ് ചെയ്യുന്നു. മഹാകാല ചക്രം വൈൻഡപ്പ് ആകുമ്പോൾ അവർക്ക് സമയത്തിൻ്റെ മര്യാദ ഒന്നും അന്വയം ആകുന്നില്ല. മഹാകാല പ്രളയം ഒരു സെക്കൻഡിൽ ചെയ്യുന്നു. മഹാകാലൻ മഹാവിഷ്ണു മഹാശിവൻ ഒരു സെക്കൻഡിൻ്റെ സമയം ബ്രഹ്മാവിൻ്റെ 100 വർഷത്തിൻ്റെ ആയുസ്. മൂന്നാമത്തെ ലോകത്തിൽ ദേവതകളുണ്ട്. അവരുടെ ഒരു ദിവസം ഭൂമിയിൽ ഒരു വർഷം ആണ്. നാലാമത്തെ ലോകത്തിൽ സപ്ത ഋഷിയുടെ ഒരു ദിവസം ദേവതകളുടെ ഒരു വർഷം ആകുന്നു. ഇതിനു മുകളിൽ അഞ്ചാമത്തെ ലോകത്തിൽ ഇങ്ങനെ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം ഭൂമിയിൽ ഒരു ചതുർയുഗം പറഞ്ഞാൽ ദിവസം രാത്രി ചേർന്ന് 864 കോടി വർഷങ്ങൾ. മഹാകൽപ്പം പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ 100 വർഷത്തിൻ്റെ ആയുസ്. ശരിയായി മഹാശിവൻ്റെ ഒരു സെക്കൻഡ് ആകുന്നു. അതുകൊണ്ട് ശാസ്ത്രത്തിൽ എഴുതിയിരിക്കുന്നു അനന്ത അനന്ത ബ്രഹ്മാണ്ടത്തിൻ്റെ സർജനം വിസർജനം ഒരു സെക്കൻഡിൽ ആയിക്കൊണ്ടേയിരിക്കുന്നു എന്ന്. പക്ഷേ ഈ ശബ്ദങ്ങളൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. സാധു സന്തന്മാരിൽ ഇത്ര ശക്തിയില്ല. നിങ്ങൾ കാണുന്നുണ്ടോ ഈ ലോകത്തിൻ്റെ സാധു സന്തന്മാരുടെ പരിസ്ഥിതി എന്ത് ആകുന്നു എന്ന്? എത്ര മന്ദിരത്തിൻ്റെ നിർമ്മാണമായിരിക്കുന്നു. ഇതിനെ കൊണ്ട് പാപം കൂടിയിട്ടുണ്ടോ കുറവായിട്ടുണ്ടോ നിങ്ങൾ തന്നെ നോക്കൂ. എത്രയൊക്കെ ധർമ്മസ്ഥാനങ്ങൾ ഉണ്ട്, 3 ലക്ഷ ദേവതകൾ ഇതൊക്കെ ഉണ്ട്. അച്ഛൻ ഭഗവാൻ ഒരാൾ മാത്രമാണ്. പരംപിത ആരാണ്? ഗോഡ് ഈസ് വൺ. ശിവൻ പരമാത്മാവാണ്. എത്ര ബ്രഹ്മാണ്ടമുണ്ട്, അവരൊക്കെ ശിവൻ ആയിട്ടുണ്ട്. ശിവൻ ഒരു പരമാത്മാ ആയിട്ടുണ്ട്, പരംപിത അല്ല. പരമാത്മാവിൻ്റെ രചയിതാവ് ഗ്രേറ്റ് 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 ഗ്രാൻഡ് ഫാദർ ആരാണ്? പരംശാന്തി പരംശാന്തി.